ഹായ്, ഗുഡ് മോർണിംഗ് ഓൾ. നമ്മൾ ഇന്ന് ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിൻ്റെ കൺസ്ട്രക്ഷൻ, അതിൻ്റെ സർക്യൂട്ട്, ഇതൊക്കെ നമ്മൾ ഇന്ന് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ, ആസ് വി സെഡ് ഏർലിയർ, ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് പറയുന്നത് ഓപ്പറേഷണൽ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് സ്റ്റേജിൽ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഒരു ട്രാൻസിസ്റ്ററിൻ്റെ ഒരു കാസ്കേഡഡ് ആയിട്ട് നമ്മൾ ട്രാൻസിസ്റ്റർ ഒരു പ്രത്യേക രീതിയിൽ രണ്ട് ട്രാൻസിസ്റ്റർ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ് ഈ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ എമിറ്റർ ബേസ്ഡ് സർക്യൂട്ടാണ് ഉപയോഗിക്കുന്നത്. രണ്ട് എമിറ്റർ ബേസ്ഡ് സർക്യൂട്ട്. കൺസിഡർ 2 എമിറ്റർ ബേസ്ഡ് സർക്യൂട്ട്. രണ്ടും എന്തായിരിക്കണം? ബോത്ത് ഷുഡ് ബി ഐഡന്റിക്കൽ. ഐഡന്റിക്കൽ എന്ന് പറയുമ്പോൾ അതിൻ്റെ എല്ലാ റെസിസ്റ്റൻസും, എല്ലാ കപ്പാസിറ്ററും, അതിൽ കൊടുക്കുന്ന വോൾട്ടേജ്, പ്ലസ് VCC, മൈനസ് VEE, എവ്രിതിങ് ഷുഡ് ബി ദ സെയിം. അപ്പം നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്കറിയാം, നമ്മൾ ഒരേ നമ്പറിലുള്ള രണ്ട് ട്രാൻസിസ്റ്ററോ എന്ത് തന്നെ ഇലക്ട്രോണിക് കമ്പോണൻസ് എടുത്താലും ഒരിക്കലും നമുക്ക് അത് സെയിം പെർഫോമൻസ് ഐഡിയലി തരില്ല. തിയററ്റിക്കലി നമുക്ക് വേണമെങ്കിൽ പറയാം, എന്താണ്, നമുക്ക് അത് രണ്ടും ഈക്വലൻ്റ് ആണ് എന്ന് പറയാം. പക്ഷേ നമ്മൾ ഒരു സർക്യൂട്ടിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതിനകത്തെ ഇന്റേണൽ റെസിസ്റ്റൻസിൻ്റെ വ്യത്യാസം കൊണ്ടോ കപ്പാസിറ്ററിൻ്റെ വ്യത്യാസം കൊണ്ടോ ഒക്കെ ഇതിൻ്റെ പെർഫോമൻസ്, even if it has got the same number, its performance is different. നമുക്ക് അതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്നത്, നമ്മുടെ ഇലക്ട്രിക് ഡിവൈസസ് ഒക്കെ എന്താണ്, നമ്മൾ ഒരിക്കൽ ശരിയാക്കി കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ചീത്തയാവും എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പം അത് എന്തുകൊണ്ടാണ്? നമ്മൾ കേടാവുന്ന ഒരു കമ്പോണന്റ് മാറ്റി അതിൻ്റെ സെയിം നമ്പറിലുള്ള ഒരു കമ്പോണന്റ് ആണ് നമ്മൾ റീപ്ലേസ് ചെയ്യുന്നെങ്കിൽ കൂടി പ്രീവിയസ് ആയിട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ ഒരു പെർഫോമൻസ് ഒരിക്കലും അത് മാച്ച് ചെയ്യുന്ന രീതിയിലാവില്ല. സോ നമുക്ക് അത് എപ്പോഴും എന്ത് ചെയ്യും, മിസ്റ്റേക്ക് വന്നുകൊണ്ടിരിക്കും. സോ ഇവിടെ നമ്മൾ എടുക്കുന്നത് രണ്ട് എമിറ്റർ ബേസ് സർക്യൂട്ടാണ്. എമിറ്റർ ബേസ് എന്ന് പറഞ്ഞാൽ അറിയാം നിങ്ങൾക്ക്. അപ്പോൾ എമിറ്റർ ബേസ് സർക്യൂട്ട്സ് ആണ്. ആംപ്ലിഫയർ, ട്രാൻസിസ്റ്ററും ഒക്കെ പഠിച്ചവർക്ക് എമിറ്റർ ബേസ് എന്താണെന്ന് അറിയാം. എമിറ്റർ ബേസ് സർക്യൂട്ടാണ് നമ്മൾ എടുക്കുന്നത്. ബോത്ത് ഷുഡ് ബി ഐഡന്റിക്കൽ. Q1 ഉം Q2 എന്നാണ് നമ്മൾ ആ ട്രാൻസിസ്റ്ററിന് പേര് കൊടുക്കുക. RE1 ഷുഡ് ബി ഈക്വൽ ടു RE2 എന്ന് പറഞ്ഞാൽ എമിറ്ററിൽ നമ്മൾ ഘടിപ്പിച്ചിരിക്കുന്ന സർക്യൂട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്റൻസ് ആണ് RE ആൻഡ് RE2, RE1 ആൻഡ് RE2 എന്ന് പറയുന്നത്. കളക്ടറിൽ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്ന റെസിസ്റ്റൻസ് ആണ് RC1 ആൻഡ് RC2. ഇത് നമ്മൾ അടുത്ത സർക്യൂട്ട് കാണുമ്പോഴത്തേക്ക് എല്ലാം മനസ്സിലാവും. ആൻഡ് പ്ലസ് VCCയും മൈനസ് VEയും എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെല്ലാം എന്ത് ചെയ്യണം? പ്ലസ് VCCയും മൈനസ് VEയും മാഗ്നിറ്റ്യൂഡിനലി ഈക്വൽ ആയിരിക്കണം. ആൻഡ് ദേ ആർ മെഷേർഡ് വിത്ത് റെസ്പെക്ട് ടു ദ ഗ്രൗണ്ട്. അപ്പോൾ ഇത്രയും കണ്ടതിന് ശേഷം നമുക്കിനി അടുത്തതിൻ്റെ സർക്യൂട്ട് എന്താണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ രണ്ട് എമിറ്റർ ബേസ് ആംപ്ലിഫയർ എന്ന് പറയുന്നത്. ഇതാണ്. അപ്പോൾ Q1 ഉം Q2 ഉം രണ്ട് ആംപ്ലിഫയർ ആണ്. അതിൽ നമ്മൾ എന്ത് കാണിച്ചിട്ടുണ്ട്? RE1 കാണിച്ചിട്ടുണ്ട്. ആൻഡ് RE1 ഇവിടെയുണ്ട്. അടുത്ത് RC1 ഇവിടെയുണ്ട്. ഇതുപോലെ എന്താണ്, RC2 ഇവിടെയുണ്ട്. ആൻഡ് ദെൻ RE2 ഇവിടെയുണ്ട്. കണ്ടോ? അപ്പോൾ ഇതെല്ലാം ഈക്വൽ ആയിരിക്കണം. RE1 ഷുഡ് ബി ഈക്വൽ ടു RE2. minus VE should be equal to minus VE, and here we have given plus VCC should be plus VCC, RC1 should be equal to RCC. So every components connected at Q1 and Q2 should be magnitudinally equal. ഇതിൻ്റെ ബേസിനെയാണ് നമ്മൾ B1 എന്നും സെക്കൻഡ് ട്രാൻസിസ്റ്ററിൻ്റെ ബേസിനെ B2 എന്നും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ കളക്ടറിനെ C1 എന്നും ഇവിടെ C2ഉം, അതുപോലെ ഇവിടുത്തെ എമിറ്റർ E1 ഉം ഇവിടുത്തെ എമിറ്റർ E2. ഇനി ഇങ്ങനെ എടുക്കുന്ന രണ്ട് എമിറ്റർ ബേസ് ആംപ്ലിഫയറിനെ നമ്മൾ സിംഗിൾ കണക്ഷനായിട്ട് എങ്ങനെ മാറ്റും എന്നുള്ളതാണ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത്. സോ ടു ഒബ്റ്റെയിൻ എ സിംഗിൾ സർക്യൂട്ട് വി ഷുഡ് റീകണക്ട് ദീസ് ടു സർക്യൂട്ട് ആസ് ഫോളോസ്. നമ്മൾ ഇനി കാണാൻ പോവുകയാണത് എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്.
നമ്മൾ ഈ രണ്ടെണ്ണത്തിനെയും ഒരു പ്രത്യേക രീതിയിൽ കണക്ട് ചെയ്യുമ്പോൾ ഇതൊരു സിംഗിൾ സർക്യൂട്ടായിട്ട് വർക്ക് ചെയ്യും. ആ സിംഗിൾ സർക്യൂട്ടിനെയാണ് നമ്മൾ ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് വിളിക്കുന്നത്. എങ്ങനെ നമ്മൾ കണക്ട് ചെയ്യും? പ്ലസ് വി സി സി ഒരുമിച്ച് കൊടുക്കും. രണ്ട് വി സി സിനെയും കൂടെ ഒരുമിച്ച് നമ്മൾ പ്ലസ് വി സി സി കൊടുക്കുന്നു. സിൻസ് ദ വോൾട്ടേജസ് ആർ ദ സെയിം പൊളാരിറ്റി ആൻഡ് ആംപ്ലിറ്റ്യൂഡ്, രണ്ടിന്റെയും വി സി സി സെയിം ആയതുകൊണ്ട് നമ്മൾ അതിനെ രണ്ടിന്റെയും കൂടെ കൊളാപ്സ് ചെയ്ത് നമ്മൾ അതിനെ സിംഗിൾ കണക്ഷനായിട്ട് പ്ലസ് വി സി സി കൊടുക്കുന്നു. അതുപോലെ മൈനസ് വി നമ്മൾ റീകണക്ട് ചെയ്ത് അതിനെയും ഒരു സിംഗിൾ കണക്ഷനായിട്ട് കൊടുക്കുന്നു. ഇനി റീകണക്ട് എമിറ്റർ E1 ആൻഡ് E2, E1 E2ഉം എമിറ്റർ റീകണക്ട് ചെയ്യുന്ന സമയത്ത് അതിലെ റെസിസ്റ്റൻസ് ആയ RE1ഉം RE2ഉം പാരലൽ കോമ്പിനേഷനിൽ വരും. സോ RE1 പാരലൽ ടു RE2 നമുക്ക് എന്ത് വാല്യൂ ആണോ കിട്ടുന്നത് അത് നമ്മളൊരു സിംഗിൾ റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ അവിടെ എമിറ്ററിൽ കണക്ട് ചെയ്യും. അതുപോലെ തന്നെ കളക്ടറിനെയും നമ്മൾ ഇതുപോലെ റീകണക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് റീകണക്ട് ചെയ്തിരിക്കുന്നതെന്ന് അടുത്ത സർക്യൂട്ടിൽ കാണാം. ഇതാ ഇങ്ങനെയാണ്. ഇതാ നോക്കിയേ, പ്ലസ് വി സി സി ഇവിടെ ഉണ്ട്, അത് രണ്ടും കൂടെ ഒരുമിച്ച് കൊടുത്തിട്ടുണ്ട്. ആർ സിയും സെയിം ആയതുകൊണ്ടാണ് RC1 എന്നും RC2 എന്നും എഴുതാത്തത്. അപ്പോൾ ദേ ആർ ഡിഫറെൻറ്റ്. RC1ഉം RC2നെയും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് രണ്ടും മാഗ്നിറ്റ്യൂഡിനലി ഈക്വൽ ആയതുകൊണ്ട് രണ്ട് പേര് കൊടുക്കാതെ അതിനെ സെയിം പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ബേസ് എന്ന് പറയുന്നത് അവിടെ തന്നെ ഉണ്ട്. വേറെ പിന്നെ ബേസ് B2ഉം ദിസ് ഈസ് B1 കേട്ടോ, ഇത് B1 ആണ്. ഈ ബേസ് B1ഉം ഇപ്പുറത്തത് B2. ഓക്കെ, അതെല്ലാം സെയിം ആണ്. പക്ഷെ ഇവിടുത്തെ എമിറ്റർ റെസിസ്റ്റൻസിന് നമ്മൾ സെയിം ആയിട്ട് ഒന്നിച്ച് കണക്ട് ചെയ്തിട്ടുണ്ട്. റീകണക്ട് ചെയ്ത് ഈ എമിറ്റർ ജംഗ്ഷന് പിന്നെ ഒറ്റ റെസിസ്റ്റൻസ് ആയിട്ട് എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ ഒറ്റ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ RE1ഉം RE2ഉം ഇതുപോലെ പാരലൽ കോമ്പിനേഷൻ വരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ 2 and 3 പാരലൽ കോമ്പിനേഷൻ വരികയാണെങ്കിൽ 2 × 3 ഡിവൈഡഡ് ബൈ 2 + 3 ഇതല്ലേ അതിന്റെ പാരലൽ കോമ്പിനേഷൻ. അപ്പോൾ അത് എത്ര കിട്ടുന്നു അതായിരിക്കും RE ആയിട്ട് ഇവിടെ സിംഗിൾ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. മൈനസ് വിയും റീകണക്ട് ചെയ്ത് സിംഗിൾ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം സെയിം ആണ്. അപ്പോൾ നേരത്തെ നമ്മൾ കണ്ട എമിറ്റർ, ഈ രണ്ട് എമിറ്റർ ബേസ് ആംപ്ലിഫയറിനെ ഒരു സിംഗിൾ സർക്യൂട്ടാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇത് രണ്ടും കൂടെ RE1ഉം RE2ഉം റീകണക്ട് ചെയ്യുമ്പോൾ ദേ കംസ് ഇൻ പാരലൽ കണക്ഷൻ. സോ അങ്ങനെ പാരലൽ കണക്ഷൻ വരുന്നതിന് അതിന്റെ പാരലൽ കോമ്പിനേഷന്റെ വാല്യൂ കണ്ടുപിടിച്ചിട്ട് അതിനെ സിംഗിൾ ആയിട്ട് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതാണ് RE എന്ന് കൊടുത്തിരിക്കുന്നത്, വിച്ച് ഈസ് ഈക്വൽ ടു RE1 പാരലൽ ടു RE2. RC1ഉം RC2ഉം അങ്ങനെ തന്നെ രണ്ടായിട്ട് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിനെ നമുക്ക് RC എന്ന് വിളിക്കാം, ബിക്കോസ് ദെയർ മാഗ്നിറ്റ്യൂഡ് ആർ ദ സെയിം. പ്ലസ് വി സി സി റീകണക്ട് ചെയ്ത് ഒരു സിംഗിൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്, ബിക്കോസ് രണ്ടിനെയും ഒരേ പൊളാരിറ്റിയും ഒരേ മാഗ്നിറ്റ്യൂഡും പ്ലസ് വി സി സി വരുന്നത് കൊണ്ട് അത് രണ്ടും കൂടെ ഒരുമിച്ച് കണക്ട് ചെയ്ത് RCയിൽ കൊടുത്തിട്ടുണ്ട്, രണ്ട് RCയിൽ. ഇനി REയുടെ പാരലൽ കോമ്പിനേഷൻസ് ഗോസ് ടു VE, അതിനെയും ഒരു സിംഗിൾ റീകണക്റ്റഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, മൈനസ് VE, സോ ദാറ്റ് both the emitter will get the same polarity and magnitude. സോ ബാക്കിയെല്ലാം ബേസ് ഇവിടെ B1 എന്ന് എഴുതണം കേട്ടോ. ഈ ട്രാൻസിസ്റ്റർ Q1 ആയതുകൊണ്ട് ഹിയർ ഇറ്റ് ഈസ് B1. പിന്നെ RN2 എന്ന് പറയുന്നത് ബേസിൽ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു റെസിസ്റ്റൻസ് ആണ്. പിന്നെ ഒരു ഇൻപുട്ട് സിഗ്നൽ കൊടുത്തിട്ടുണ്ട് VI1. ആസ് യു നോ, നമുക്കറിയാം ഡിഫറൻഷ്യൽ ആംപ്ലിഫയറിന് രണ്ട് ഇൻപുട്ട് ഉണ്ട്. അതാണ് VI1ഉം ഇവിടെ കൊടുത്തിരിക്കുന്ന VI2ഉം അല്ലേ. എന്നിട്ട് നമ്മൾ 4 കോൺഫിഗറേഷൻ ഒക്കെ പഠിച്ചു. അത് തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പോൾ ഇവിടെ VI1 കൊടുക്കുന്നു, സിഗ്നൽ സോഴ്സ് ആണ്, VI1 കൊടുക്കുന്നു, ഇവിടെ VI2 കൊടുക്കുന്നു. ഈ VI1ഉം VI2ഉം Q1ലും Q2ലും ഫെഡ് ചെയ്തതിന് ശേഷം എങ്ങനെയാണ്, ബാലൻസ്ഡ് ഔട്ട്പുട്ട് ആണോ അൺബാലൻസ്ഡ് ഔട്ട്പുട്ട് ആണോ എന്നതിനനുസരിച്ച് നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അപ്പോൾ സാധാരണ നമ്മൾ ബാലൻസ്ഡ് ഔട്ട്പുട്ട് ആണ് എങ്കിൽ നമുക്കറിയാം രണ്ടിന്റെയും ഡിഫറൻസ് ആണ് നമ്മൾ എടുക്കുക, രണ്ടിന്റെയും ഡിഫറൻസ്. സോ അത് ഈ രണ്ട് കളക്ടറിന്റെയും എക്രോസ് ആയിട്ടാണ് നമ്മൾ മെഷർ ചെയ്യുക. ആൻഡ് ഇറ്റ് ഈസ് റെപ്രസെന്റഡ് ആസ് പ്ലസ് ഓർ മൈനസ് VO. അതാണ് ഇവിടെ കണക്ട് ചെയ്ത് കാണിച്ചേക്കുന്നത്. അണ്ടർസ്റ്റാൻഡ്? സോ ഇതാണ് ഒരു ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ. ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ചിരിക്കും പോലെ RC1 ഈസ് ഈക്വൽ ടു RC2. പാരലൽ കോമ്പിനേഷൻ ഓഫ് RE1 ആൻഡ് RE2 ഈസ് ഡിനോട്ടഡ് ബൈ RE. The name differential amplifier, as its name implies, amplifier
ഇറ്റ് ആംപ്ലിഫൈസ് ദ ഡിഫറൻസ് ബിറ്റ്വീൻ ടു സിഗ്നൽസ് VI1 ആൻഡ് VI2. ഇതൊക്കെ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ എന്ന് പറയാൻ കാരണം അതിൻ്റെ രണ്ട് ഇൻപുട്ടിൻ്റെ ഡിഫറൻസ് ആണ് ഇവിടെ ആംപ്ലിഫൈ ചെയ്യുക. ആൻഡ് അത് ബാലൻസ്ഡ് ഔട്ട്പുട്ടാണ് എങ്കിൽ ആ രണ്ട് കളക്ടറിൻ്റെയും എക്രോസ് ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിനെ മെഷർ ചെയ്യുക. അല്ല അൺബാലൻസ്ഡ് ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഏതെങ്കിലും ഒരു കളക്ടറും പിന്നെ ഗ്രൗണ്ടും കൂടെ മെഷർ ചെയ്യും. ഇതാണ് എന്തെന്ന് പറയുന്നത്, ദിസ് ഈസ് വാട്ട് ഈസ് ഡിഫറൻഷ്യൽ ആംപ്ലിഫയർ.